അപ്പോൾ ഈ മീനാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഗ്രില്ല് ഫിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മീൻ അടിപൊളിയായിട്ട് നമ്മൾ ക്ലീനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ മസാല കാര്യങ്ങളൊക്കെ ചെയ്ത് ഗ്രില്ലിന് ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. മസാല ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ ഒക്കെ കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ മീനാണ്. അപ്പോൾ നമുക്കിനി ഇത് മസാല ഒക്കെ പുരട്ടി സെറ്റപ്പാക്കി വെക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പെരുംജീരകം ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, കാശ്മീർ ചില്ലിപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, പിന്നെ ഫിഷ് മസാല ഉണ്ട്, അതുപോലെ തന്നെ കുരുമുളക് പൊടി ഉണ്ട്, പിന്നെ പാകത്തിന് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിട്ടുള്ള തക്കാളി, ഇഞ്ചി, 2 മുളക് എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പുണ്ട്, വലിയ ഉള്ളിയുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്ത് ക്രീം പോലെ ആക്കണം. എന്നാലും നമുക്ക് ഇതിൽ മീനിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാൻ നല്ലൊരു പേസ്റ്റ് മോഡൽ ആക്കണം. അപ്പോൾ എല്ലാം അത് ഓരോന്നായിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് അടിക്കാം. കുറച്ച് സുർക്ക, വിനാഗിരി, എച്ചെണ്ണ അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞ് ഏകദേശം നല്ലൊരു ക്രീം രൂപത്തിലായിട്ടുണ്ട്. ഇനി മീനിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്കിത് ഇതിമേ തേച്ച് പിടിപ്പിക്കാം നന്നായിട്ട്. കൈ കൊണ്ട് തേച്ച് പിടിപ്പിച്ചാലേ നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ. നല്ലോണം മസാല പിടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ക്യാപ്പിലൊക്കെ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കുക. മറിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കുക. അകത്ത് ഒക്കെ നന്നായിട്ട് പുരട്ടിയാലല്ല ചൂടായി വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. താഴത്ത് മുടക്കാവുമ്പോൾ നന്നായിട്ട് ഈ മസാല നമ്മൾ ചുടാനുള്ളതായതുകൊണ്ട് നല്ലോണം മസാല പുരട്ടി അത്രയും ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ മീൻ മേടിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടുവരിക. അപ്പോൾ അതിന് ഞാൻ ഈ മസാലയൊക്കെ ഒന്ന് ഫുള്ള് സെറ്റായിട്ട് റെഡിയാക്കി വെക്കാം. നമ്മൾ ചുങ്കത്ത് ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു മീനിൻ്റെ യാർഡാണ്. ഇവിടെ വേണം ഇപ്പോൾ കൂടുതലായിട്ട് നല്ല അടിപൊളി നമുക്ക് ചുടാൻ പറ്റിയ മീനുകളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മീൻ മേടിക്കുന്നത്. അപ്പോൾ ഈ മീനാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബില്ലും കാര്യങ്ങളൊക്കെ ആക്കി ഓല് ജസ്റ്റ് ക്ലീനാക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ക്ലീനാക്കി നല്ല അടിപൊളിയായിട്ട് ഓല് സെറ്റാക്കി തരും. പിന്നെ ചുടാൻ പറ്റിയ ഒരുവിധം മീനുകളൊക്കെ നമുക്ക് ഇവിടെയാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ അടുപ്പ് കൂട്ടുന്നത്. അപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്. സമയം ഏകദേശം ഇപ്പോൾ ഒരു 8 മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ പൊള്ളിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 ഓടാണ് ഇതിന് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുള്ളത്. ഓടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുണ്ടാവും. നമ്മൾ കണലൊക്കെ ഉള്ളിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് 3 ഓട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രില്ലിനുള്ള സംഭവം വെക്കുന്നത്. ഇനി കണലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചിരട്ട വിറകിൻ്റെ കുറച്ച് സംഭവം കൂടുതൽ ചിരട്ട ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. ചിരട്ട കണലുകൊണ്ട് തന്നെയാണ്. ചർക്കോളൊക്കെ നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടും. നല്ലോണം കണലായതിൻ്റെ ശേഷം നമുക്ക് ചൂടാൻ മീൻ വെക്കാൻ പറ്റുള്ളൂ. ആദ്യം നല്ല രീതിയിൽ കണൽ ആക്കിയെടുക്കാം. നമുക്കിത് ഒന്ന് നന്നായിട്ട് കത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കണലിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രില്ലിന്മേ ഫിഷ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു ഇതാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. കണലൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള മീനാണ്. ഓരോ ഭാഗം വെന്തതിൻ്റെ ശേഷം നമുക്ക് ജസ്റ്റ് മറിച്ച് വെച്ച് കൊടുക്കണം. ഇത് ശരിക്കും ഇത് ചിക്കൻ ചുടുന്ന ഗ്രില്ലാണ്. അപ്പോൾ നമുക്കിത് ഫിഷിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊന്തി നിൽക്കുന്നത്. വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്. നല്ലൊരു മീൻ കിട്ടിയപ്പോൾ ഒന്ന് ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ഒരു 10-15 മിനിറ്റ് നമുക്ക് ഏകദേശം ഈ ഒരു കണലിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അതിൻ്റെ ശേഷം നമുക്ക് മറിച്ച് വെച്ചതിൻ്റെ ശേഷം ഈ ഭാഗം കൂടി ഒന്ന് ക്ലീനാക്കി കൊടുക്കാം. ചെറുതായിട്ട് നമുക്ക് ഒലീവ് ഓയിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ മാത്രം ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. മറ്റൊരു ഓയിലും നമ്മൾ ചുട്ട ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഒലിവ് ഓയിലാണെങ്കിൽ അത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് തൊട്ട് കൊടുക്കുന്നത്. ഗ്രില്ല് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു വായൻ്റെലാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ വായൻ്റെ ഇലയിലാണ് ഇപ്പോൾ ജസ്റ്റ് വെച്ചിട്ടുള്ളത്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട്. നാരങ്ങ പീസ് ഇങ്ങനെ വെച്ചെടുത്തോ. അപ്പോൾ നമ്മളെ ഗ്രില്ല് ഫിഷ് റെഡി ആയിട്ടുണ്ട്. അറേഞ്ച്മെൻ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മസാലയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ വിചാരിച്ച അതേമാതിരി തന്നെ സെറ്റായി. നല്ല കണലൊക്കെ അത്യാവശ്യം കറക്റ്റ് ആയതുകൊണ്ട് ഫിഷ് നല്ല രീതിയിൽ നമുക്ക് ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സെൻറ്റർ ഭാഗത്തു നിന്ന് തന്നെ ഒരു പീസ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കഷ്ണം എടുക്കുക, ഒരു ഉള്ളി അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിട്ട് ഉള്ളി കൂടി കൂട്ടിയിട്ട് നോക്കാം. അപ്പോൾ എല്ലാം അടിപൊളിയായി സെറ്റായിട്ട് വേവ് ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, മാത്രമല്ല ഇത് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി തന്നെയാണ് കഴിക്കുക. അപ്പോൾ ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. വ്യത്യസ്തമായ മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം.